നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ഒരു 85% ആളുകളും റെസ്പിറേറ്ററി കംപ്ലയിൻറ്റ്സ് അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഉള്ളവരാണ്. ജലദോഷവും വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും തുമ്മലും അങ്ങനെ തുടങ്ങി ആസ്മയും ന്യൂമോണിയയും ഉള്ളവർ. കഫക്കെട്ട് ഒരു രോഗലക്ഷണമാണ്. കറക്റ്റ് സമയത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ അത് പല രോഗത്തിലേക്ക് നമ്മെ നയിക്കും. ഇന്നത്തെ വീഡിയോയിൽ കഫക്കെട്ട് വളരെ പെട്ടെന്ന് മാറാനുള്ള ഒരു ഹോം റെമഡിയാണ് കാണിക്കുന്നത്. ആദ്യം വേണ്ടത് തുളസിയുടെ നീര്. തുളസി എടുത്തിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞിട്ട് ആണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. തുളസി നമ്മുടെ എയർവേയെ വളരെ സ്മൂത്താക്കി കഫം വളരെ പെട്ടെന്ന് പുറത്തേക്ക് പോകാനായിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുടെ നീരാണ്. ഇഞ്ചിക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണമുള്ളതുകൊണ്ട് അത് കഫം വളരെ പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളകിൻ്റെ പൊടിയാണ്. കുരുമുളകിൻ്റെ പൊടി എന്ത് ചെയ്യുന്നത് വെച്ചാൽ അത് കഫത്തിൻ്റെ തിക്നെസ് അല്ലെങ്കിൽ കഫത്തിൻ്റെ കട്ടി അത് കുറയ്ക്കുന്നതിന് വളരെയധികം സഹായിക്കും. പിന്നെ നമുക്ക് വേണ്ടത് പനിക്കൂർക്കയാണ്. കോളിയസ് ബാർബേറ്റസ് എന്ന് പറഞ്ഞ സയൻറ്റിഫിക് നെയിമിലാണിത് അറിയപ്പെടുന്നത്. ഇത് ആർത്രൈറ്റിസും അതുപോലെ തന്നെ തടി കുറയ്ക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മളിത് ഉപയോഗിക്കുന്നത് കഫക്കെട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നമുക്കിതിൻ്റെ നീരാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് നമ്മളിതിൻ്റെ നീര് പിഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത്. നന്നായിട്ടൊരു കമ്പിലോ കോലിലോ വെച്ചിട്ട് നമ്മൾ വാട്ടിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ നീര് നന്നായിട്ട് പിഴിയുക. കാരണം എന്താ വെച്ചാൽ നീര് നമ്മൾ എടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇനി നമുക്കിതെങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എടുത്തു വച്ചിരിക്കുന്ന പനിക്കൂർക്കയുടെ നീരിലേക്ക് 1 സ്പൂണോളം ഇഞ്ചി നീര് ഒഴിക്കുക. പിന്നെ അതിലേക്ക് 1/2 സ്പൂൺ തുളസിയുടെ നീര് ചേർത്തതിന് ശേഷം 1/2 സ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കുക. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ കുരുമുളക് പൊടി നമുക്ക് ഒഴിവാക്കാം. അതിന് പകരം 1 സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ചെറുതേനാണ് കൂടുതൽ ഉത്തമം. ഇതൊരു 2 സ്പൂൺ വീതം 3 നേരം തുടർച്ചയായി കഴിച്ചാൽ കഫക്കെട്ട് വളരെ പെട്ടെന്ന് മാറിക്കിട്ടും.